ജർമ്മനിയിലെ പ്രമുഖ ആശുപത്രിയിൽ ജോലി നേടി മാർ ബെസിലിയോസ് കോളേജ് ഓഫ് നഴ്സിംഗിലെ വിദ്യാർത്ഥികൾ. ആദ്യ ബാച്ചിലെ 7 വിദ്യാർത്ഥികളാണ് ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചത്. നോർക്ക റൂട്ട്സിന്റെ നോർക്ക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജസിന്റെ അംഗീകൃത ജർമ്മൻ ഭാഷാ സാറ്റലൈറ്റ് സെന്ററായ മാർ ബെസിലിയോസ് കോളേജിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ ആദ്യ ബാച്ചിലെ 7 വിദ്യാർത്ഥികളാണ് ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ജർമ്മനിയിലെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റി മെഡിക്കൽ സെന്റർ ഷ്ലെസിഗ് ഹോൾസ്റ്റീനിൽ ജോലി ലഭിച്ച വിദ്യാർത്ഥികൾ ജർമ്മൻ വിസ സ്വന്തമാക്കി യാത്രയ്ക്കുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ്. വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി സംഘടിപ്പിച്ച ചടങ്ങിൽ MBMM അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് വിൻസെന്റ് PP അധ്യക്ഷത വഹിച്ചു. MBMM അസോസിയേഷൻ സെക്രട്ടറി സലിം ചെറിയാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. MBMM അസോസിയേഷൻ ബോർഡ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. മാർ ബെസിലിയോസ് കോളേജ് ഓഫ് നഴ്സിംഗ് ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ഡോക്ടർ കെന്തോസ് പോൾ, പ്രിൻസിപ്പൽ ഡോക്ടർ സെല്ലിയമ്മ കുരുവിള തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വിദ്യാർത്ഥികളുടെ അക്ഷീണ പരിശ്രമത്തെയും ജർമ്മൻ ഭാഷയിലും വിദേശ തൊഴിൽ മേഖലയിലും മികവുറ്റ പരിശീലനം നൽകുന്ന കോളേജിന്റെ പ്രവർത്തനങ്ങളെയും ചടങ്ങിൽ പങ്കെടുത്തവർ അഭിനന്ദിച്ചു. ന്യൂസ് ഡെസ്ക് KCV ന്യൂസ്.